ഇതിനിടെ വഞ്ചി കരയിൽ നിന്ന് ഏറെ ദൂരം അകന്നു കഴിഞ്ഞിരുന്നു. കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ തിരമാലകളിൽപ്പെട്ട് അത് വല്ലാതെ ഉലഞ്ഞു. മത്തായി 14:24. സ്നേഹം കൊണ്ട് സുഖപ്പെടുത്തിയ ക്രിസ്തുവിൽ സ്നേഹിതരെ, കുടിക്കാനെടുക്കുന്ന ഒരു ഗ്ലാസ് ജലത്തെ നോക്കി ആരും ഭയപ്പെടാറില്ല. എന്നാൽ ജലം അമിത അളവിൽ ഒരുമിച്ച് കൂടുമ്പോൾ വെറും ഭയമല്ല ഉണ്ടാകുന്നത്, ജീവൻ നിലനിർത്താനുള്ള പങ്കപ്പാടാണ്. ഒരു നടുക്കടലിൻ്റെ ഭയാനകത, സുനാമി എന്ന പേടി സ്വപ്നം, ഒരു ഡാമിൻ്റെ ഉറപ്പില്ലായ്മകൾ, കരകവിഞ്ഞൊഴുകുന്ന നദികൾ, വീടുവിട്ടോടേണ്ട അപ്രതീക്ഷിതമായ പ്രളയങ്ങൾ, ഒരു ചാറ്റൽ മഴയിലുള്ള സിനിമാ ചിത്രീകരണം പോലെ അത്ര നിസ്സാരമല്ല ജലത്തിൻ്റെ ഭയാനകമായ ഈ രൂപങ്ങൾ. സമുദ്രത്തിലെ ഓരോ തിരമാലകൾ പോലും തങ്ങളുടെ ആക്രമണ ശൈലി കരയോടിങ്ങനെ വിളിച്ചോതിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ചാറ്റൽ മഴ പോലെയും പാലരുവി പോലെയും ജലത്തിന് ആർദ്രമായ പല ഭാവങ്ങളുള്ളതും നമുക്ക് മറക്കാതിരിക്കാം. മുങ്ങിപ്പോകാതെ കാലെന്ന് ചവിട്ടി ഉറപ്പിച്ച് നിൽക്കുവാനുള്ള കരയില്ലാത്ത ഇടങ്ങളിൽ എത്തിപ്പെട്ട് ഉലയുമ്പോഴാണ് അറിയുന്നത് കരയെന്ന പുണ്യത്തെപ്പറ്റി. കരയെന്നത് വെറും മണ്ണും കല്ലുമല്ല, നൊമ്പരക്കടലിൽ ജീവിതം മുങ്ങിപ്പോകാതെ കാക്കുന്ന നിന്റെ കരങ്ങൾ കൂടിയാണ്. എന്നെ ഒരു കരയ്ക്കെത്തിക്കാൻ നിനക്കേ സാധിക്കൂ എന്നൊരാൾ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.